ഹായ് ആൾ, അസ്സാം വലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നാടൻ കോഴി റോസ്റ്റാണ്. അപ്പോൾ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ സവാള വഴറ്റാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റോസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നാടൻ കോഴിയാണ്. നമുക്ക് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ മാരിനേറ്റ് ഇടുന്ന പൊടികളല്ലാതെ വേറെ ഒന്നും ചേർക്കുന്നില്ല എക്സ്ട്രാ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നാടൻ മഞ്ഞൾപ്പൊടി കൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ഇടുന്നത്, അല്ലാത്തതാണെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സവാള ഇഞ്ചിയൊക്കെ തൊലിച്ച് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈം മതി. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാനുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 3 മീഡിയം സൈസ് സവാള നീളത്തിന് കട്ട് ചെയ്തത്, 50 ഗ്രാം കൊച്ചുള്ളി ചതച്ചത്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്, 3 പച്ചമുളക്, 2 വലിയ മുളക് ഇട്ടിട്ടുണ്ട്. അതൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. കുറച്ച് കറിവേപ്പില, 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കോക്കനട്ട് ഓയിലാണ്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. നല്ലപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിക്കനിലെ വെള്ളം തന്നെ മതിയാവും ഈ ചിക്കൻ വെന്ത് കിട്ടാനായിട്ട്. ചിക്കനിൽ നിന്ന് ഊറി കിട്ടുന്ന ആ ഒരു വെള്ളത്തിൽ നിന്ന് ചിക്കൻ വെന്തില്ലെങ്കിൽ മാത്രം എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം ചില മുറ്റായിട്ടുള്ള ചിക്കൻ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അങ്ങനെയാണെന്നെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മറ്റേ സവോളയൊക്കെ മിക്സ് ചെയ്തില്ലേ, ആ സമയത്ത് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ തുറന്നപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി ഉള്ള ചിക്കനാണ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പിലേക്ക് ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ പെരട്ടാണ്. അങ്ങനെ പെരട്ടുന്നതുകൊണ്ട് തന്നെ എൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ലപോലെ പെരട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പെരണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വഴറ്റിയെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ അങ്ങ് വരട്ടിയെടുക്കുക. അപ്പോൾ കറിവേപ്പിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കിയപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനെ നിർത്തുന്നവർക്ക് ഇങ്ങനെ നിർത്താം. ഞാൻ കുറച്ചും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് കറിവേപ്പിലയും ആ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുക്കുക ലോ ഫ്ലെയിമിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പെരട്ട്. അങ്ങനെ നമ്മുടെ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.